ഈ സിനിമ ഫാമിലി പോലെ തന്നെയായിരുന്നു. എല്ലായിടത്തും പറയുന്നത് ഫാമിലി സിനിമയ്ക്ക് അകത്ത് ഞങ്ങൾ ഫാമിലി ആയിരുന്നു. താങ്ക് യു. എന്തായാലും എല്ലാവരും കൈയടിയൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി, ഒരുപാട് സന്തോഷം. ഇനി വേറൊരു ഷോയ്ക്ക് കൂടെ കാണുന്നത് നമുക്ക് പരിചയമുള്ളവരുടെ ഷോ ആയിരുന്നു. അതല്ലാത്തൊരു ഷോയും കൂടെ കണ്ടിട്ട് എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് എന്തായാലും പറയുന്നത്. താങ്ക് യു സോ മച്ച്. താങ്ക് യു. സന്തോഷം. ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ആൾക്കാർ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൊരു. കാരണം ഇതൊരു ഫീൽ ഗുഡ് മൂവിയൊന്നും അല്ല, ഒരു ട്രാവൽ അഡ്വഞ്ചർ ഫൺ മൂവിയാണ്. ഒരു തലതിരിഞ്ഞ ഫാമിലി ട്രാവൽ ചെയ്യുന്ന, അപ്പോൾ അതെങ്ങനെ എടുക്കുന്ന അറിയില്ലായിരുന്നു. പക്ഷേ എല്ലാവർക്കും വളരെ ഹാപ്പി ആയിട്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്ന കാരണം വളരെ സന്തോഷം. താങ്ക് യു സോ മച്ച് എല്ലാ സപ്പോർട്ടും. എല്ലാവർക്കും മറക്കാ എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് ഓക്കെ? നല്ല എക്സ്പീരിയൻസ് ആണ്. കാര്യം ഇത്രയും സീനിയർ മോസ്റ്റ് ആക്ടേഴ്സിൻ്റെ കൂടെ അഭിനയിക്കാൻ കിട്ടാന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അവരുടെ കൂടെ കംപ്ലീറ്റ് ഓൾമോസ്റ്റ് ത്രൂ ഔട്ട് ഓഫ് ദ ക്യാരക്ടറാണ്, എൻ്റെ മൂന്നാമത്തെ സിനിമയാണ്. അപ്പം കംപ്ലീറ്റ് ത്രൂ ഔട്ട് ക്യാരക്ടർ കിട്ടുന്ന ആദ്യത്തെ സിനിമയാണ്. അപ്പം നന്നായി മറക്കാ എന്ന് പ്രതീക്ഷിക്കുന്നു. ബാക്കി നിങ്ങൾ അടിപൊളിയായിരുന്നല്ലേ? എനിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ സിനിമ? അടിപൊളിയായിരുന്നു. മനസ്സേജി പൊളിച്ച ചേട്ടാ, ഫേസിലും എല്ലാവരും അടിപൊളി അടിപൊളി പടമായിരുന്നു. ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. രണ്ട് വാക്ക്, ഇതൊരു ഞാൻ എല്ലായിടത്തും പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി പടമൊന്നുമല്ല. ഇതൊരു സാധാരണ പടമാണ്, നമ്മുടെ സാധാരണക്കാർ എല്ലാ ഫാമിലി കാലിമിയാണ്. അപ്പോൾ അതിനകത്ത് പക്ഷേ അവരാരും എന്നും ഫാലിമിയായിട്ട് നിൽക്കുന്നില്ല. അവരകത്തൊരു ബോണ്ടിങ് ഉണ്ട്. ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ ഇടയിൽ ഒരാൾക്ക് സഹിക്കാൻ പറ്റില്ല, പക്ഷേ അവരെപ്പോഴും ഫാലിമിയാണ്. ഇതൊരു എന്താ പറയേണ്ട ഒരു റോഡ് മൂവി, അല്ലെങ്കിൽ ഒരു റോഡ് ട്രിപ്പ്, അല്ലെങ്കിൽ ഒരു അഡ്വെഞ്ചറസ് ഒരു ട്രാവൽ. കഥ ആദ്യം കേട്ടപ്പോൾ എന്താ ഫീൽ ചെയ്തത്? ആക്ച്വലി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഈ അഞ്ചു പേര് ആദ്യം മുതൽ അവസാനം വരെ ത്രൂ ഔട്ട് ഒരു ട്രാവലിങ്ങിലാണ് എന്ന് പറയുമ്പോൾ തന്നെ അതിന് തന്നെ ഒരു രസമുണ്ട്. ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മൂവിയായിരുന്നു. മ്യൂസിക് ഒക്കെ അടിപൊളിയായിരുന്നു. ലൊക്കേഷനൊക്കെ എൻജോയ് ചെയ്യാൻ സമയം കിട്ടിയില്ല, കാരണം വളരെ കൺട്രോൾഡ് ആയിരുന്നു ഡേയ്സൊക്കെ. കാരണം ട്രാവൽ ആയിരുന്നല്ലോ, ഇവിടുന്ന് നേരെ ട്രാവൽ ചെയ്ത് രാജസ്ഥാൻ, രാജസ്ഥാനിൽ നിന്ന് വാരണാസി, അവിടുന്ന് ട്രിവാൻഡ്രം, ട്രിവാൻഡ്രത്തിൽ നിന്ന് ചാമരാജനഗർ, മൈസൂർ, അങ്ങനെ പ്രേക്ഷകരുടെ റെസ്പോൺസ് തിയേറ്ററിനകത്ത് പ്രേക്ഷകരുടെ. ഇനിയിപ്പോൾ നമ്മൾ പുറത്തിറങ്ങണം, നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് മാത്രമേ അറിയുള്ളൂ, കേരളം മൊത്തം നമ്മൾ അറിയണം. എന്തോ വേറൊരു വേറൊരു മനുഷ്യച്ചി, ഇതൊരു അമ്മ മനുഷ്യച്ചി, മറ്റത് നോർമൽ മനുഷ്യച്ചി. ജഗദീഷ് ഏട്ടൻ അവസാനമായപ്പോ എനിക്ക് ജഗദീഷ് ഏട്ടനായിട്ട് പോലും തോന്നിയില്ലായിരുന്നു. ഒട്ടും അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഒരു ജഗദീഷ് ഏട്ടൻ്റെ എൻഡിങ് ആയിരുന്നു. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ ആയിപ്പോ, ബട്ട് അടിപൊളി പെർഫോമൻസ് ആണ് ജഗദീഷ് ഏട്ടൻ. ഇടയ്ക്ക് വെച്ച് ഫ്ലോറിൽ വന്നപ്പോ തൊപ്പി ഊരാതിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ജഗദീഷ് ഏട്ടാ അത് കൊണ്ടുവരാ, വഴിയെ അറിയൂ എന്ന് പറഞ്ഞപ്പോ ഇതാണ് സംഭവം എന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. നല്ല അടിപൊളി പെർഫോമൻസ് ജഗദീഷ് ഏട്ടൻ, ഒരു വലിയ തീർച്ചയായിട്ടും. പിന്നെ ഫാമിലി ആയിട്ട് വന്നിരുന്ന് കാണാം, കാരണം ചിരി വളരെ കുറഞ്ഞു വരികയാണ്. നമുക്ക് വളരെ കുറച്ച് മാത്രമേ ഇപ്പം ചിരിക്കാൻ പറ്റുന്നുള്ളൂ പല സിനിമകളിലും. അപ്പോൾ ഇതിൽ നല്ലതായിട്ട് ചിരിക്കാം, ഞാൻ ഒരുപാട് ചിരിച്ചു. നല്ല ഇമോഷനായിരുന്നു, നല്ല സ്ലൈസ്, എനിക്കറിയില്ല എന്താ പറയുക, സ്ലൈസ് ഓഫ് ലൈഫ് എന്നാണ് പറയുന്നത്. നല്ലൊരു സ്ലൈസ് ഓഫ് ലൈഫ് പടമായിരുന്നു. താങ്ക് യു. പല ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അച്ഛൻ അമ്മ, അച്ഛൻ മകൻ, അമ്മ മകൻ, അതെല്ലാം അപ്പൂപ്പനൊക്കെ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നല്ല രസമായിരുന്നു. ഭയങ്കര ഇമോഷണൽ മൂവിയായിരുന്നു. ഫാമിലി ആയിട്ട് കുറച്ചെങ്കിലും ക്ലോസ് ആയിട്ടുള്ളവർക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. നല്ല മൂവി, വെറി നൈസ് മൂവി, ഒരു നല്ല ഫാമിലി മൂവി. കുറേ നാളായില്ല ഇങ്ങനെ ഒരു നല്ല പടം ഇറങ്ങിയിട്ട്. ഇപ്പം എല്ലാം ആക്ഷൻ പടങ്ങളാണ്, ഒത്തിരി എൻജോയ് ചെയ്തു. നല്ല പടം, ഹ്യൂമറും പരിപാടികളും എല്ലാം ഉണ്ട്.
ഇമോഷൻസ് ഉണ്ട്. നമ്മളീ വീട്ടിലെ നമ്മളെ യങ്ങായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈ വീട്ടിൽ നിന്നൊക്കെ ട്രിപ്പ് പോകുമ്പോഴൊക്കെ റിലേറ്റബിൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ പടം ഹിറ്റാണ്, നമുക്ക് മൊത്തത്തിൽ ഞാനും എൻ്റെ ഫാമിലിയൊക്കെ ആയിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മുടെ തന്നെ ഒരു ഫാമിലി മൂവിയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഡയറക്ടർ അഭിനയിച്ച സന്ദീപ് എല്ലാവരും നമ്മൾ ഒരുമിച്ച് തന്നെ വന്നവരാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇമോഷൻ കൂടെ നമുക്കുണ്ട്. മൊത്തത്തിൽ പടം എല്ലാവരും കാണണം, കണ്ടിട്ട് നല്ല ഫാമിലി ആയിട്ട് തന്നെ വന്ന് കാണേണ്ട പടമാണ്. ഒറ്റയ്ക്ക് വന്ന് കാണേണ്ട ഒരു സിനിമയല്ല, ഫാമിലി ആയിട്ട് തന്നെ വന്ന് അപ്പൂപ്പനെ അമ്മൂമ്മയൊക്കെ ഉണ്ടെങ്കിൽ വന്ന് കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.